Hello guys, welcome back to our channel Wings of Life. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതൊക്കെ കാണുമ്പോൾ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും. വിഷു സ്പെഷ്യൽ വീഡിയോ ആണ് ഇന്ന്. രണ്ട് കുറുമ്പത്തിമാരുണ്ട് കേട്ടോ. അതായത് ഒരു നമ്മളെ ബ്ലൂ ആൻഡ് ഗോൾഡ് മക്കാവോ പിന്നെ കൊക്കൻ അംബ്രല്ല കൊക്കാറ്റോ രണ്ടുപേരുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ ഈ കൂട്ടിലെന്ന് പറയുന്നത് നമ്മുടെ ആഘോഷങ്ങളെല്ലാം തന്നെ നമ്മുടെ കിളികളുടെ ആഘോഷങ്ങളാണ്. കണ്ടില്ലേ, ഇത് നമ്മുടെ അടുത്തൊരു താരമാണ് കേട്ടോ. നമ്മൾ ഇടയ്ക്ക് വെച്ച് ആ പെറ്റ് സ്റ്റേഷൻ്റെ വീഡിയോയിലൊക്കെ വന്നിട്ടുള്ള ആ ഒരു ബേർഡാണിത്. കണ്ടില്ലേ, അവളിപ്പോൾ ഏകദേശം ഒരു 2 വയസ്സ് 2.5 വയസ്സ് ആവുന്നുണ്ട്. നമ്മുടെ രണ്ട് സ്പെഷ്യൽ അതിഥികളാണ്. അതിഥികളല്ല, ഇവിടെ ഉള്ള ആൾക്കാർ തന്നെ കേട്ടോ. മുകളിലുണ്ട്. എല്ലാരും പല പല ഇതിൽ കണിക്കൊന്നയൊക്കെ വെട്ടി എങ്ങനെയല്ല അത് താഴെ ഇടാന്നും പറഞ്ഞുള്ള ഗെയിം. 1-2 തവണ താഴെ വീണിട്ട് നമ്മൾ എടുക്കുന്നതിനിടയ്ക്ക് താഴെ വീണു, അത് നമ്മൾ എടുത്തു വെച്ചു, എന്നിട്ട് അത് വീണ്ടും താഴെ ഇട്ടുകൊണ്ടിരിക്കുന്നു. അങ്ങനെയുള്ള കുരുത്തം കെട്ട ആൾക്കാരാണ് കേട്ടോ. അപ്പോ ഇതിന് വലിയ ഇവർ രണ്ടുപേരും എന്ന് പറഞ്ഞാൽ തമ്മിൽ ഒരുമിച്ച് ഇങ്ങനെയൊക്കെ നമ്മൾ കാണിക്കുന്നുണ്ടെങ്കിലും ഇവർ തമ്മിൽ അടുത്ത് അങ്ങനെ ഇടപഴകിയിട്ടില്ല. അതിൻ്റെതായ ഒരു പേടിയും കാര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ആദ്യം തന്നെ നമുക്ക് നമ്മുടെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും വിഷു ആശംസകൾ. നമ്മുടെ ബേർഡ്സിന്റെയും നമ്മുടെ ബേർഡ്സിന്റെയും നമ്മുടെ ചാനൽ എന്ന് പറയുമ്പോഴത്തേക്ക് എന്തായാലും നമ്മുടെ ബേർഡ്സും കൂടെ ആണല്ലോ, ഇൻക്ലൂഡഡ് ആണല്ലോ. അതുകൊണ്ട് അപ്പോൾ ഏറെ നാളായിട്ട് നമ്മൾക്കിപ്പോൾ ബേർഡ്സിൻ്റെ ഒന്നും വീഡിയോ ഒക്കെ കുറച്ച് നാളായി കേട്ടോ വന്നിട്ട്. ഇപ്പം പുതിയത് നമ്മൾ കുറച്ച് ട്രാവലിൻ്റെ വീഡിയോ ഒക്കെ കഴിഞ്ഞിട്ടാണ് നമ്മുടെ ഈ ഒരു വീഡിയോ വന്നേക്കുന്നത്. അതിൽ നമ്മൾ ഈ ഒരു വിഷുവിനെ സംബന്ധിച്ച് 2 അതിഥികൾ എന്നുള്ള രീതിക്ക് നമ്മുടെ 2 അരുമകളെയും കൂടെ കൊണ്ടുവന്നതാണ് കേട്ടോ. ബാക്കിയുള്ള വീഡിയോയിലൊന്നും കുറച്ച് മുന്നേ ഉള്ള വീഡിയോയിലൊക്കെ ഇവരുണ്ടായിരുന്നു. ഇപ്പം ഇവരെ മാറ്റിയിട്ടേക്കുമായിരുന്നു. നമ്മൾ നോർമലി ഇവരെ അധികം അങ്ങനെ ഏവരിയിൽ അങ്ങനെ കയറ്റാറൊന്നുമില്ല. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിനകത്ത് കിടന്ന് ഫുള്ള് പറക്കുകയാണ്. ബാക്കിയുള്ള ഈ കുഞ്ഞു കിളിയേക്കും ആശാന്മാർക്കും എല്ലാവർക്കും വളരെയേറെ ഡിസ്റ്റർബൻസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ഇവരെ നമ്മൾ ഈ അധികം അങ്ങനെ ഏവരിയിലോട്ട് അങ്ങ് കൊണ്ടുവരാറില്ല. ഇതുപോലെ വീഡിയോ എടുക്കുന്ന സന്ദർഭത്തിൽ മാത്രമാണ് കൊണ്ടുവരുന്നത്. കണ്ടില്ലേ, അവരെയൊക്കെ സൗണ്ട് തന്നെ കേട്ടില്ലേ. ഈ സൗണ്ട് കേട്ട് കഴിഞ്ഞാൽ അവർക്ക് ചെറിയൊരു പേടിയും ഭയമൊക്കെ ഉണ്ടാവും കേട്ടോ. എന്തൊക്കെയാ പറയുന്നുണ്ട്. എന്താ പറയുന്നത്? ഹാപ്പി വിഷു എന്ന് പറഞ്ഞേ. ഹാപ്പി വിഷു, ഹാപ്പി വിഷു. അങ്ങനെയൊക്കെയാണ്. അപ്പോ ഇതൊരു ഫീമെയിൽ ബ്ലൂ ആൻഡ് ഗോൾഡ് മക്കാവോ ആണ്. നല്ല ടൈംഡാണ് കേട്ടോ. കയ്യിലൊക്കെ മടിയിലൊക്കെ കിടക്കുകയെല്ലാം ചെയ്യും. അതാണ് അവർക്ക് ഇഷ്ടം. അതും ഫീമെയിൽ അംബ്രല്ല കൊക്കാറ്റോ. ഇതാണ് നമ്മുടെ പുതിയ 2 അതിഥികൾ. അപ്പൊ ഇപ്പൊ നമ്മുടെ വീഡിയോയിൽ ബാക്കിയുള്ള വീഡിയോസ് ഒക്കെ കാണുന്ന സബ്സ്ക്രൈബേഴ്സിന് എന്തായാലും അവരുടെ എല്ലാം വിശേഷങ്ങളും കാര്യങ്ങളും എല്ലാം അറിയാം കേട്ടോ. ഇത് നമ്മൾ കൂടൊക്കെ അലങ്കരിച്ച് വിഷുവിന്റെ ആ ഒരു സെലിബ്രേഷന് വേണ്ടിയിട്ടുള്ള പരിപാടികളാണ്. നാളെയാണ് വിഷു. ഇന്ന് വിഷുവിന്റെ തലേ ദിവസമാണ്. നാളെ ഇപ്പം നമുക്ക് കണി കാണണം. അപ്പൊ ഇന്നൊരു വീഡിയോ എടുക്കാൻ, എല്ലാവർക്കും വിഷു ആശംസകളൊക്കെ നേരാൻ വേണ്ടി ഒരു വീഡിയോ എടുക്കാന്ന് കരുതി. അപ്പൊ നാളെ നമ്മൾ, അതായത് വിഷു ദിനത്തിൽ ഉച്ചയോടനുബന്ധിച്ചാണ് നമ്മൾ ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് തലേ ദിവസം തന്നെ നമ്മൾ കണിക്കൊന്നെല്ലാം സെറ്റാക്കി ശേഷം നമ്മൾ ഈ ഒരു ഏവിയറിയിൽ എല്ലാം കൂടെ സെറ്റ് ചെയ്താണ് കേട്ടോ. കുറച്ച് നാളായിട്ട് നമ്മുടെ ഏവിയറി കാര്യം ഒരുപാട് പേര് നമുക്ക് പേഴ്സണലായിട്ടായിരുന്നാലും മെസ്സേജൊക്കെ അയച്ചൊക്കെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ചോദിച്ചിട്ടുണ്ട്, കിളികളെ വീഡിയോ ഒന്നും ഇല്ലേ എന്ന്. അപ്പോൾ നമ്മളിങ്ങനെ ഒരു വിഷു പ്രമാണിച്ചാണ് നമ്മളിപ്പോൾ ഈ ഒരു പുതിയൊരു വീഡിയോയും പുതിയൊരു കണ്ടൻറ്റുമായിട്ട് നമ്മൾ ആലോചിച്ച് എല്ലാം റെഡിയാക്കിയതിന് ശേഷം നമ്മൾ ഈ ഒരു വീഡിയോ എടുക്കാനായിട്ട് തീരുമാനിച്ചത്. ഇതൊക്കെയാണ് പുതിയ കിളിക്കൂട്ടിലെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും കണ്ടില്ലേ, ഓരോരുത്തരായിട്ട് എല്ലാം നല്ല സെറ്റായിട്ട് ഇരിപ്പുണ്ട്. നമ്മളെ കിളിയൊക്കെല്ലാം വളരെ സുഖമാണ്. എല്ലാവരും വളരെ ഹാപ്പിയാണ്. അപ്പോൾ ഒരിക്കൽ കൂടി നമ്മുടെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും അവരുടെ ഫാമിലിക്കും വിഷു ആശംസകൾ. വിങ്സ് ഓഫ് ലൈഫിന്റെയും നമ്മുടെ ബേർഡ്സിന്റെയും നമ്മുടെ ഫാമിലിയുടെയും വിഷു ആർദ്രമായ വിഷു ആശംസകൾ. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരയ്ക്കും ബൈ പറ, അല്ലെങ്കിൽ ഹാപ്പി വിഷുവെങ്കിലും പറ. അതിന് തോളി കയറി ഇരിക്കാനാണ് കേട്ടോ ഇഷ്ടം. ഹാപ്പി വിഷു പറ. എന്തെങ്കിലും പറ.